ഹലോ ഗായ്സ്, HF ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് ഒരു വെള്ളച്ചാട്ടത്തിലാണ്. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊന്നും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സോ ഗൈസ്, ഞാൻ കുറച്ച് വീഡിയോ ഒന്ന് സ്പീഡാക്കി കാണിച്ചു തരാം. അത് എന്താ വെച്ചാൽ കുറേ നടക്കാനുണ്ട്. ഈ കാടിൻ്റെ നടുവിലാണ് നടക്കുന്നത്. കുറച്ച് ദൂരം പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഒന്ന് എനിക്ക് ഒന്ന് സ്പീഡാക്കി കാണിച്ചു തരാം. അപ്പോൾ ആ സ്ഥലത്ത് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇതാണ് സ്ഥലം, ഇതാണ് കേട്ടോ. ഓ, മീനുകളൊക്കെ ഉണ്ട് വെള്ളത്തിൽ. ഒന്ന് കാണിച്ചു തരാം. എന്താണ് മീനുകളൊക്കെ, ഇഷ്ടം പോലെ മീനുകളുണ്ട് കേട്ടോ ഇതിൽ, ഈ വെള്ളത്തിൽ. ഓ, ഇഷ്ടം പോലെ ഉണ്ട്. ചെറിയ ചെറിയ കുഞ്ഞു മുതൽ വലിയ വലിയ മീനുകളൊക്കെ ഉണ്ട്. വെള്ളം എത്ര ക്ലിയർ ഇല്ല കേട്ടോ. വെള്ളം ആറിപ്പോയി, വെള്ളം ഇല്ല ഇപ്പം ഇവിടെ, വെള്ളം കുറവാണ്. ഞാൻ താഴെ നിന്നുള്ള വ്യൂ എനിക്ക് കാണിച്ചു തരാം. താഴെ നിന്നുള്ള വ്യൂ ഇതാണ് താഴെ നിന്നുള്ള വ്യൂ. വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു കാണാൻ. ഇപ്പോൾ വെള്ളമില്ല. അടുത്ത വീഡിയോയിൽ ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ ബൈ.